ഹായ് ഫ്രണ്ട്സ്, മൈൻഡ് ബർഡ് ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വന്നിട്ടുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് അതിൻ്റെ വീഡിയോസും ഡീറ്റെയിൽസ് അയച്ചെന്നാൽ അത് ഞങ്ങൾ ഇതുപോലെ യൂട്യൂബിൽ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്താണ് ബെല്ലൈക്കനോട് ഇട്ടേക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ കിടങ്ങളുടെ സെയിൽ പോസ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുകയുള്ളൂ. വീഡിയോ പരമ്പര സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ചെറിയ സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് സെയിലായിട്ട് വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ അധികം ബേഡ്സുകൾ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് കിങ്ങാണ് വന്നിട്ടുള്ളത്. 2 കിങ് കൊടുക്കാനായിട്ടുണ്ട്. 5 കളായിട്ടുള്ള കിങ്ങാണ് വരുന്നത്. ക്ലാസിക് ആൾമണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ 2 കിങ്ങിനോട് പ്രൈസ് അടിക്കുന്നത് 5000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ കോർഡിനേറ്റ് വരുന്നത് ആണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബേഡിനൊക്കെ എടുക്കാനായിട്ട് താല്പര്യമായാൽ അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബേഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അടുത്തത് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഇംഗ്ലീഷ് മദീനയാണ് വന്നിട്ടുള്ളത്. 4 കളായിട്ടുള്ള ഇംഗ്ലീഷ് മദീന 2 എണ്ണം കൊടുക്കാനായിട്ടുണ്ട്. നല്ല കിടിലം കളർ കോമ്പിനേഷനിൽ വരുന്ന കിടിലം ബേഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ബേഡിന് 2 കൂടി പ്രൈസ് എടുക്കുന്നത് 2000 രൂപയാണ് എത്തിക്കുന്നത്. ഇതിൻ്റെ കോർഡിനേറ്റ് വരുന്നത് ആണ് വരുന്നത്. ലൊക്കേഷൻ എന്ന് തൃശ്ശൂർ ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അടുത്തതും സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കിങ്ങിനെയാണ് വന്നിട്ടുള്ളത്. 4 കളായിട്ടുള്ള 2 കിങ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ചെക്കറാണ് വരുന്നത്. ഈ 2നും കൂടി പ്രൈസ് അടിക്കുന്നത് 3500 രൂപയാണ് ചോദിക്കുന്നത്. നല്ല കിടിലം കളർ കോമ്പിനേഷൻ വരുന്ന കിടിലം ബേഡ് തന്നെയാണ് വരുന്നത്. ഈ ബേഡിൻ്റെ കോർഡിനേറ്റ് വരുന്നത് തന്നെയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്. ഈ ബേഡിനൊക്കെ എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ എല്ലാത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. എല്ലാം കിടിലം ബേഡ്സ് തന്നെയാണ് വരുന്നത്. അടുത്തത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സെയിലായിട്ട് വന്നിട്ടുള്ളത് അമേരിക്കൻ ഫാൻറ്റിലാണ് വന്നിട്ടുള്ളത്. 5 കളായിട്ടുള്ള 2 ബേഡ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ക്ലാസിക് ആൾമണ്ടാണ് വരുന്നത്. ഈ 2 ബേഡിനും കൂടി പ്രൈസ് ആയിട്ട് 3000 രൂപയാണ് ചോദിക്കുന്നത്. നല്ല കിടിലം ടൈൽ ക്വാളിറ്റി എല്ലാം ഉള്ള കിടിലം ബേഡ്സ് തന്നെയാണ് വരുന്നത്. ഈ ബേഡിൻ്റെ കോർഡിനേറ്റ് വരുന്നത് തന്നെയാണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് ഇദ്ദേഹത്തിൻ്റെ സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഇന്ത്യൻ ഫാൻറ്റയിലാണ് വന്നിട്ടുള്ളത്. 2 ബേഡ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഈ ബേഡിന് പ്രൈസ് അടിക്കുന്നത് 700 രൂപയാണ് ചോദിക്കുന്നത്. 8 കളായിട്ടുള്ള 2 ബേഡാണ് വരുന്നത്. നല്ല കിടിലം കളർ കോമ്പിനേഷൻ വരുന്ന കിടിലം ബേഡ് തന്നെയാണ് വരുന്നത്. ഈ ബേഡിൻ്റെ കോർഡിനേറ്റ് വരുന്നത് തന്നെയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ എല്ലാത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ചധികം ബേഡുകൾ കൊടുക്കാനായിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് ഇന്ത്യൻ ഫാൻറ്റയിൽ തന്നെയാണ് വരുന്നത്. 8 കളിലെയും 7 കളിലായിട്ടുള്ള ബേഡ്സാണ് വരുന്നത്. നല്ല വൈറ്റ് കളർ വരുന്ന കിടിലം ബേഡ്സ് തന്നെയാണ് വരുന്നത്. ഈ ബേഡ്സിനും പ്രൈസ് അടിക്കുന്നത് 700 രൂപയാണ് ചോദിക്കുന്നത്. നല്ല കിടിലം ടൈൽ ക്വാളിറ്റി എല്ലാം ഉള്ള കിടിലം ബേഡ്സ് തന്നെയാണ്. അപ്പോൾ ഈ ബേഡ്സിൻ്റെ കോർഡിനേറ്റ് വരുന്നത് തന്നെയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ബേഡിനൊക്കെ എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ അദ്ദേഹത്തിനെ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് ഇദ്ദേഹത്തിൻ്റെ സെയിലിനായിട്ട് വന്നിട്ടുള്ളത് മുഗിയാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ മുഗിയാണ് വന്നിട്ടുള്ളത്. 7 കളി 8 കളി പ്രായമായിട്ടുള്ള ബേഡ്സാണ് വരുന്നത്. ഈ പെയറിന് പ്രൈസ് അടിക്കുന്നത് 700 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ കോർഡിനേറ്റ് വരുന്നത് തന്നെയാണ് വരുന്നത്. നല്ല കിടിലം ശൈക്കും കാര്യങ്ങളെല്ലാം ഉള്ള കിടിലം ബേഡ്സ് തന്നെയാണ്. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യമുള്ളത് അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ എല്ലാത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ട് ചെയ്തെടുക്കുമ്പോൾ സ്വന്തം റിസ്കിൽ മാത്രമേ ട്രാൻസ്പോർട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് ബ്രീഡിംഗ് പെയർ മുഗിയാണ് വന്നിട്ടുള്ളത്. ഈ ബ്രീഡിംഗ് പെയറിന് പ്രൈസ് അടിക്കുന്നത് 800 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ കോർഡിനേറ്റ് വരുന്നത് തന്നെയാണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ എല്ലാത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടിലം കളർ കോമ്പിനേഷൻ വരുന്ന ബേഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അടുത്ത സെയിലിനായിട്ട് വന്നത് ലാഹോർ മെയിലാണ് വന്നിട്ടുള്ളത്. 8 കളായിട്ടുള്ള ബേഡാണ് വരുന്നത്. ഈ ബേഡിന് പ്രൈസ് അടിക്കുന്നത് 900 രൂപയാണ് ചോദിക്കുന്നത്. നല്ല കിടിലം കളർ കോമ്പിനേഷനിൽ വരുന്ന കിടിലം ബേഡ് തന്നെയാണ്. ഈ ബേഡിൻ്റെ കോർഡിനേറ്റ് വരുന്നത് തന്നെയാണ് വരുന്നത്. ഇതുവരെ കാണിച്ച എല്ലാ ബേഡ്സും ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ കോർഡിനേറ്റ് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ എല്ലാത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അദ്ദേഹത്തിനെ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
അടുത്തത് നമുക്ക് സെയിലിനായിട്ട് എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് സെയിലിനായിട്ട് എന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ആദ്യം തന്നെ സെയിലിനായിട്ട് എന്നുള്ളത് ബ്രീഡിംഗ് പെയർ ഫാൻഡലാണ് എന്നുള്ളത്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ പ്രൈസ് ആയിട്ട് ചോദിക്കുന്നത് 700 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിലാണ്. ബേൺ എടുക്കാനായിട്ട് താല്പര്യം നേരിട്ട് കണ്ടുപോയി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കോർഡിനേറ്റ് വരുന്നത് ബി ആണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് ബി ഇറക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടിലം ബേഡ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇദ്ദേഹത്തിൻ്റെ അടുത്തത് കൊടുക്കാനായിട്ട് എന്നുള്ളത് 5 പീസ് ക്രോസ് ബേഡ്സ് ആണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 5 പീസ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് 100 രൂപയാണ് ചോദിക്കുന്നത്. ഈ ബേഡിൻ്റെ കോർഡിനേറ്റ് വരുന്നത് ബി ആണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് ബി നേരേക്കാൾ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിലാണ്. എടുക്കാനായിട്ട് താല്പര്യം നേരിട്ട് കണ്ടുപോയി എടുക്കാവുന്നതാണ്. നല്ല കിടിലം കളർ കോമ്പിനേഷനെല്ലാം വരുന്ന കിടിലം ബേഡ്സിനാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കോട്ടയം ജില്ലയിൽ നിന്നാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നല്ല കിടിലം ബേർഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് സൺകോണോർ 10 മാസം പ്രായമായിട്ടുള്ള മെയിൽ ബേർഡാണ് വന്നിട്ടുള്ളത്. ഈ ബേർഡിന് പ്രൈസ് ആയിരിക്കുന്നത് 8000 രൂപയാണ് ചോദിക്കുന്നത്. വിത്ത് DNA ആണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ട്സിനും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഈ ബേർഡിൻ്റെ കോർഡിനേറ്റ് വരുന്നത് സി ആണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് സീനിയറൊക്കെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേർഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടിലം ക്വാളിറ്റി ബേർഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത് കിടിലൻ ഡോഗാണ് വന്നിട്ടുള്ളത്. ഈ ഡോഗിൻ്റെ ഇത് വരുന്നത് ലാബ് ഫീമെയിൽ ഡോഗാണ് വരുന്നത്. 1.5 വയസ്സ് പ്രായമായിട്ടുള്ള ഡോഗാണ് വരുന്നത്. ഈ ഡോഗിന് പ്രൈസ് അടിക്കുന്നത് 3000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഹരിപ്പാടാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ട്സിനും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഈ ഡോഗിൻ്റെ കോർഡിനേറ്റ് വരുന്നത് ഡി ആണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് ഡീനേരക്കാണ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോഗിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടിലൻ ഡോഗ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് ഇദ്ദേഹത്തിൻ്റെ സെയിലിനായിട്ട് വന്നുള്ളത് നാടൻ കോഴിയാണ് സെയിലിനായിട്ട് വന്നുള്ളത്. സിംഗിൾ പീസ് പൂവൻ കോഴിയാണ് വരുന്നത്. ഈ പൂവൻ കോഴിക്ക് പ്രൈസായിട്ട് വന്ന് 600 രൂപയാണ് ചോദിക്കുന്നത്. 1 വയസ്സ് പ്രായമായിട്ടുള്ള കോഴിയാണ് വരുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഹരിപ്പാടാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഈ കോഴിയുടെ കോർഡിനേറ്റ് വരുന്നത് ഡി ആണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് ഡീനെ ഇറക്കാൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോഴിയുടെയും ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് 5 പീസ് പ്രാവ് കൊടുക്കാനായിട്ടുണ്ട്. ഇതിൽ വരുന്നത് 3 മുഗിയും അതേപോലെ തന്നെ ഒരു മുഗി ക്രോസും ഒരു നാടൻ പ്രാവുമാണ് വരുന്നത്. ഈ 5 ബേഡിന് കൂടി ടോട്ടൽ പ്രൈസായിട്ട് ഇരിക്കുന്നത് 1100 രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വന്ന് മലപ്പുറം ജില്ലയിലാണ്. ബേഡിന് എടുക്കാനായിട്ട് താല്പര്യം നേരിട്ട് കണ്ടുപോയി എടുക്കാവുന്നതാണ്. കോർഡിനേറ്റ് വരുന്നത് ഇ ആണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് ഈനേർക്കാൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. എടുക്കാനായിട്ട് താല്പര്യം നേരിട്ട് കണ്ടുപോയി എടുക്കാവുന്നതാണ്. നല്ല കിട്ടുന്ന ബേഡ്സ് തന്നെയാണ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത് വയനാട് ജില്ലയിൽ നിന്നാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് 8 കളറായിട്ടുള്ള ഫുൾ സാൻഡിൽ ബ്യൂട്ടി ഹോമറാണ് വന്നിട്ടുള്ളത്. ഈ ബ്യൂട്ടി ഹോമർ പേരിന് പ്രൈസ് ആയിട്ട് ചോദിക്കുന്നത് 2800 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നല്ല കിടിലം ബേഡ്സിനാണ് വരുന്നത്. അപ്പോൾ ഈ ബേഡിൻ്റെ കോർഡിനേറ്റ് വരുന്നത് എഫ് ആണ് വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോർഡിനേറ്റ് എഫിനേക്കാണ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടിലം ബേഡ്സിനാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇദ്ദേഹത്തിൻ്റെ അടുത്ത സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കിങ് ആണ് വന്നിട്ടുള്ളത്. കിങ് ബ്രീഡിംഗ് പെയറും വിത്ത് ചിക്കുമാണ് വരുന്നത്. ഈ 3 ബേഡിനും കൂടി പ്രൈസ് അടിക്കുന്നത് 3800 രൂപയാണ് ചോദിക്കുന്നത്. നല്ല കിടിലം ബേഡ്സ് തന്നെയാണ് വരുന്നത്. ഈ ബേഡ്സിൻ്റെ കോർഡിനേറ്റ് വരുന്നത് എഫ് തന്നെയാണ് വരുന്നത്. ലൊക്കേഷൻ എന്നത് വയനാട് ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബേഡിന് എടുക്കാനായിട്ട് താല്പര്യം കോർഡിനേറ്റ് എഫിനേക്കാണ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടിലം ക്വാളിറ്റി ബേഡ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത് വടകരയിൽ നിന്നാണ് സെയിലിനായിട്ട് വന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് 4 പീസ് പ്രാവ് കൊടുക്കാനായിട്ടുണ്ട്. ക്രോസ് ബേഡ്സാണ് വരുന്നത്. അപ്പോൾ 2 ബ്രീഡിംഗ് പെയറാണ് വരുന്നത്. ബ്രീഡിംഗ് പെയറിന് പ്രൈസ് എടുക്കുന്നത് 800 രൂപയാണ് ചോദിക്കുന്നത്. 2 ജോഡി കൊടുക്കാനായിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് വടകരയാണ്. അപ്പോൾ ബേഡിന് എടുക്കാനായിട്ട് താല്പര്യം കോർഡിനേറ്റ് ജീനെ ഇറക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേഡ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടലം ക്വാളിറ്റി ബേഡ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യം അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് നല്ല കിടിലൻ കേജാണ് വന്നിട്ടുള്ളത്. ഫുള്ളി ഹൈടെക് ആയിട്ടുള്ള ഡോഗിനൊക്കെ വളർത്താൻ പറ്റിയ കിടിലൻ കേജാണ് വരുന്നത്.
അപ്പോൾ ഈ കേജ് ഓൾ കേരള ട്രാൻസ്പോർട്ട്സും കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേജിന് പ്രൈസ് എടുക്കുന്നത് 30,000 രൂപയാണ് ചോദിക്കുന്നത്. ഈ കേജിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് അദ്ദേഹത്തെ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കോൾ ലെറ്റർ വരുന്നത് H ആണ് വരുന്നത്. H നേരക്കാൻ നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേജിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നല്ല കിടിലം ഹൈടെക് കേജ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് താല്പര്യം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഈ കേജിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യം ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള കിടലം സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലത്തെ കിടലം സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല കിടലം സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.